ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ആടിൻ്റെ കുറച്ച് പരിചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം. ആടിനെ വളർത്തുന്നവരാണെങ്കിലും ആടിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടാതിരിക്കില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആടിന് കൂടുതലായിട്ട് അസുഖങ്ങൾ കണ്ടുവരുന്നത് ഒന്ന് മഴക്കാലത്ത്, പിന്നെ മഞ്ഞുകാലത്ത്. ഈ രണ്ട് സമയങ്ങളിലാണ് ആടിന് അസുഖങ്ങൾ വരാറുള്ളത്. അപ്പോൾ ഈ രണ്ട് സമയങ്ങളിൽ നമ്മൾ ആടിനെ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അസുഖങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴ കൂടുതലായിട്ട് കൊള്ളാൻ സമ്മതിക്കരുത്. മഴ നിങ്ങൾ പുറത്ത് കെട്ടുന്നവരാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് വേഗം കൊണ്ടുവരണം, എന്നിട്ട് കൂട്ടിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിൽ തന്നെ ഇട്ട് പോറ്റുന്നവരാണെങ്കിൽ പ്രശ്നമില്ല, അവർക്ക് മഴ കൊള്ളില്ലല്ലോ. പിന്നെ നമ്മൾ എന്തായാലും കുറച്ചൊക്കെ മഴ കൊള്ളാതിരിക്കില്ല. നമ്മളിപ്പോൾ വളപ്പിൽ കെട്ടുന്നവരാണെങ്കിൽ അവിടുന്ന് കൊണ്ടുവരുന്ന ആ ടൈമിലെങ്കിലും കുറച്ചെങ്കിലും മഴ കൊള്ളാതിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊന്നും പ്രശ്നമില്ല. എങ്കിലും തീരെ കൊള്ളാതെ ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റില്ല പുറത്ത് കെട്ടുന്നവരാണ്. എന്നാലും നല്ല മഴയൊക്കെ കൊള്ളാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അത് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ മഞ്ഞുകാലത്തിൽ ഒരു 10-11 മണിയാകുമ്പോൾ വെളിയിലിറക്കിയാൽ മതി. പിന്നെ അതിന് മുമ്പായിട്ട് ഇറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ഇറക്കിയാൽ മതി. നന്ന രാവിലെയൊക്കെ ഇറക്കുന്ന സമയത്ത് ഇവർക്ക് നല്ലോണം മഞ്ഞ് വീണിട്ട് ഇവർക്ക് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചുമ ജലദോഷമൊക്കെ നമ്മൾ കാര്യമാക്കാതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ മരണം വരെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ കുട്ടികളെ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ ആടിനെ കെയർ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ വളപ്പിൽ തന്നെയാണ് കെട്ടാറുള്ളത്. പിന്നെ എൻ്റെ ആടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളപ്പിൽ കെട്ടിയിട്ട് അവർക്ക് അവരുടേതായ മേന് കഴിക്കുമ്പോഴാണ് അവർക്ക് തൃപ്തിയാകുക. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് മഴക്കാലത്ത് കൂട്ടിൽ തന്നെ ഇട്ട് പോറ്റുകയാണെങ്കിൽ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് എന്ത് ഭക്ഷണം കൊണ്ട് കൊടുത്താലും അവർ കഴിക്കൂല കേട്ടോ. അവർക്ക് അവരുടേതായ പുല്ലൊക്കെ കണ്ടെത്തി അവർ തന്നെ കഴിക്കുന്നതാണ് അവർക്കിഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ അവർ കഴിക്കുന്ന പുല്ലൊക്കെ നമ്മളിപ്പോൾ അരിഞ്ഞ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവർ കഴിക്കൂല. അവർക്ക് വളപ്പിൽ തന്നെ പോയിട്ട് കഴിക്കണം. അതവർക്കൊരു ശീലമായി. അതുകൊണ്ട് അവർ അങ്ങനെയാണ് അവർ ഹാപ്പി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യലും. മഴ പെയ്യും നിൽക്കും അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് ഒരേ അയക്കലും കെട്ടൽ തന്നെയാണ് പണി. അപ്പോൾ എന്നാലും പ്രശ്നമില്ല, കുറച്ച് പണിയാണ് എങ്കിലും നമ്മൾക്ക് അവരെ സന്തോഷത്തിനായി വിട്ടുകൊടുക്കാം. അപ്പോൾ അവരെ നമ്മൾ ശ്രദ്ധിക്കണം പ്രത്യേകം. അപ്പോൾ മഴ ഒരേ നിൽക്കും പെയ്യൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ കൊണ്ടുവരും തന്നെയാണ് പതിവ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ചില സമയത്ത് ചെറുതായിട്ട് ജലദോഷമോ ചുമയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതെങ്ങനെയായാലും ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഒരുപാടാകാതെ നമ്മൾ ചെറുതായിട്ട് ചുമയും ജലദോഷമൊക്കെ കാണുമ്പോൾ തന്നെ മരുന്ന് കൊടുക്കുക. എങ്കിൽ പെട്ടെന്ന് തന്നെ സുഖമായി കിട്ടും. അപ്പോൾ നമ്മൾ കൊടുക്കാറുള്ള മരുന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെല്ലവും എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുക്കും. അത് അവർ കഴിച്ചോളും. അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മധുരമായതുകൊണ്ട് അവർ മടിയില്ലാതെ കഴിച്ചോളും. അത് പിന്നെ 2 നേരമായിട്ട് കൊടുക്കുക. അപ്പോൾ ഒരാഴ്ച ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ജലദോഷവും ചുമ എല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ലോണം ആകാൻ വേണ്ടി വെക്കരുത്. ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ ഈ മരുന്ന് കൊടുക്കുക. എന്നാൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ സുഖമായിക്കോളും. അപ്പോൾ ഇത് ഒരുപാടാകുന്നവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇതിലൊന്നും സുഖമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് ഇവർക്ക് മരണം വരെ സംഭവിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയ ചുമയല്ല ചെറിയ ജലദോഷമല്ല എന്ന് വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരുപാടാവും. അപ്പോൾ ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇവരെ ശ്രദ്ധിക്കുക. ഇവർക്ക് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവും. അതിപ്പോൾ മൃഗങ്ങളെ പോറ്റുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അവർക്ക് എന്ത് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് മനസ്സിലാവും. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് എങ്ങനെയാണ് സുഖമില്ലാതാകുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാകുക, അതുപോലെ തന്നെയാണ് മൃഗങ്ങളുടെ അവസ്ഥ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, കൂട് എപ്പോഴും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവസം കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് ഇടയ്ക്കൊന്ന് പുകയ്ക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അതാകുമ്പോൾ അതിൽ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉപദ്രവമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് പുകയ്ക്കുക. പിന്നെ നമ്മൾ കൂട് കഴുകിയ ശേഷം വെണ്ണീർ കുറച്ച് പാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഇതുപോലെ ആടുകളൊക്കെ വളർത്തുന്നവർക്കും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബായ്.